സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. വിജയശതമാനം 83.87. ജില്ലയിൽ വിജയശതമാനം 85.49. സേ പരീക്ഷ ജൂലൈ 25 മുതൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വൃക്ക മാറ്റിവെച്ച രോഗി മരിച്ച സംഭവത്തിൽ വിവാദങ്ങളിൽ പ്രതികരിക്കാനില്ലെന്ന് വരന്തരപ്പള്ളി സ്വദേശി ജിജിത്തിന്റെ കുടുംബം. മസ്തിഷ്ക മരണം സംഭവിച്ച മകന്റെ അവയവം ദാനം ചെയ്യുക എന്നത് തങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമെന്ന് അമ്മ. അഗ്നിപഥ് പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക തൊഴിലാളികൾ ജില്ലയിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. യോഗ രാജ്യത്ത് സമാധാനം കൊണ്ടുവരുമെന്നും യോഗാ ദിനം രാജ്യത്തിന്റെ ഉത്സവ ദിനമാണെന്നും പ്രധാനമന്ത്രി. ജില്ലാതല യോഗാ ദിനാചരണം തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. യോഗാ ദിനത്തിൽ ബി ജെ പി രിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു. യോഗാചാര്യൻ അമ്പാടി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ബി ജെ പി വെങ്കിടങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാ പ്രദർശനം നടന്നു. എനമാവ് നെഹ്റു പാർക്കിൽ നടന്ന പരിശീലനത്തിന് മമത ജയപ്രകാശ് നേതൃത്വം നൽകി. ഒരു വീട്ടിലെ 3 കുഞ്ഞുങ്ങളെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ പ്രതിക്ക് 5 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. താന്യം കിഴക്കേനട പൈനൂർ കുന്തറ വീട്ടിൽ ബാബുവിനെയാണ് തൃശൂർ 1 അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി പി എൻ വിനോദ് ശിക്ഷിച്ചത്. മാള മേലടൂരിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് മരിച്ചു. മേലടൂർ ചക്കാലയ്ക്കൽ 24 വയസ്സുള്ള റിനോയാണ് മരിച്ചത്. കുന്നംകുളം പെരുമ്പിലാവിൽ പോലീസിനെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതികളെ ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. വ്യായാമം ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ കെ സി ബി അസിസ്റ്റന്റ് എഞ്ചിനീയർ മരിച്ചു. പുത്തൻചിറ ഇലക്ട്രിക്കൽ സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ കൊറ്റനെല്ലൂർ മണ്ണാറമൂലയിൽ താമസിക്കുന്ന ചെരുവുപറമ്പിൽ 43 വയസ്സുള്ള സജീവാണ് മരിച്ചത്. തല്ലൂർ ബൈപ്പാസിൽ ടോറസ് ലോറി പാടത്തേക്ക് മറിഞ്ഞു. പാലക്കാട് നിന്ന് ചെല്ലാനത്തേക്ക് കരിങ്കൽ കൊണ്ടുപോയ ടോറസാണ് തലക്കീഴായി മറിഞ്ഞത്. പോന്നൂരിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച യുവജന പ്രതിരോധം ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഐ ബി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് വൈശാഖ് അധ്യക്ഷനായിരുന്നു. വടക്കുംപാറ മുതൽ തുരങ്ക കവാടം വരെ ടാറിംഗ് പൂർത്തിയായി. തൃശൂർ ഭാഗത്തു നിന്നും പാലക്കാട് ഭാഗത്തേക്കുള്ള തുരങ്കം എത്തുന്നതിന് മുൻപിലെ പാലത്തിന് മുകളിലാണ് ടാറിംഗ് പണികൾ പൂർത്തിയായത്. പത്മശ്രീ രാമചന്ദ്ര പുലവരുടെ തോൽപ്പാവക്കൂത്ത് അവതരണം ഒളരിയിൽ നടന്നു. രാമചന്ദ്ര പുലവർ, അമ്മഹ പ്രസിഡന്റ് ഡോക്ടർ പി ഭാനുമതി, ഓട്ടൻതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. യോഗ ഒളിമ്പ്യാഡ് മത്സരത്തിൽ മികച്ച നേട്ടവുമായി തൃശൂർ സ്വദേശിനികളായ വിദ്യാർത്ഥികൾ. പെരമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂളിലെ ടി കെ ശിവഗംഗ, തൃശൂർ ഹോളി ഫാമിലി സ്കൂളിലെ പി ആതിഫ എന്നിവർ സ്വർണ മെഡൽ നേടി. എരുമപ്പെട്ടി കരിയന്നൂരിൽ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലൂടെ കടന്നുപോകുന്ന കടങ്ങൂട് ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പാണ് പൊട്ടിയത്. കോൺഗ്രസ് എളവള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാറ്റുകര പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. രാഹുൽ ഗാന്ധിയെ ഇഡിഎ ഉപയോഗിച്ച് വേട്ടയാടുന്നതിൽ പ്രതിഷേധിച്ച് നടത്തിയ ധർണ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി ജെ സ്റ്റാൻലി ഉദ്ഘാടനം ചെയ്തു. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെയുള്ള കേന്ദ്ര സർക്കാർ നടപടികളിൽ പ്രതിഷേധിച്ച് ചാവക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുതുവട്ടൂർ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ ധർണ യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ നവാസ് ഉദ്ഘാടനം ചെയ്തു. യോഗ ഫോർ ഓൾ തിരൂരിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു. റിട്ടയർഡ് അധ്യാപകനും യോഗാചാര്യനുമായ ബാലരാമൻ നേതൃത്വം നൽകി. എളവള്ളി പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് ദിശാബോധം നൽകാൻ കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. തൃക്കൂർ പഞ്ചായത്ത് 14 വാർഡിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ നമ്പാടൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അമ്പലപ്പുരം ദേശവിദ്യാലയം യു പി സ്കൂളിൽ അക്കാദമിക് രംഗത്തോടൊപ്പം നടക്കുന്ന പഠനേതര പ്രവർത്തനങ്ങൾ ജനകീയ ശ്രദ്ധ നേടുന്നു. പഠനേതര പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ടി എൻ ലളിത നിർവഹിച്ചു. പുതുക്കാട് പാറായി റോഡിലെ കാലപ്പഴക്കം വന്ന അരമന പാലം പുതുക്കിപ്പണിയണമെന്നാവശ്യപ്പെട്ട ബി ജെ പി പ്രതിഷേധം. ബി ജെ പി പാറായി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പാലത്തിൽ നിൽപ്പ് സമരം നടത്തി. വേലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. എ സി മൊയ്തീൻ എം എൽ എ ശിലാസ്ഥാപനം നിർവഹിച്ചു. ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീം ജില്ലാ കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗം ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീം സംസ്ഥാന പ്രസിഡന്റ് സി കെ നാസർ കാഞ്ഞങ്ങാട് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജിൻസി ബിജു അധ്യക്ഷയായിരുന്നു. നെന്മണിക്കര പഞ്ചായത്തിന്റെ വികസന സെമിനാർ എം എൽ എ കെ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു അധ്യക്ഷനായിരുന്നു. പൊയ്യ എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗാ ദിനാചരണം നടത്തി. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കയ്പമംഗലം മണ്ഡലം 33-ാം ബൂത്തിലെ വിദ്യാർത്ഥികളെ കോൺഗ്രസ് ആദരിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറി കെ എഫ് ഡൊമിനിക് ഉദ്ഘാടനം ചെയ്തു. ചേലക്കര പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച കുടുംബശ്രീ കാർഷിക കർമ്മസേനയുടെ നെൽകൃഷിക്ക് തുടക്കമായി. നടിൽ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു. പട്ടികജാതിക്കാരിയായ വിദ്യാർത്ഥിനിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ അതിവേഗത്തിൽ കുറ്റപത്രം സമർപ്പിച്ച് തൃശൂർ സിറ്റി പോലീസ്. 16 വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗിക പീഡനം നടത്തിയ കേസിലാണ് അതിവേഗ കുറ്റപത്രം സമർപ്പിച്ചത്. 2022 ജൂൺ 4-ാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എളവള്ളി വി കെ എം കളരി സംഘത്തിൽ കെ ആർ ഷാജി ഗുരുക്കളുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. മുരളി പെരുന്നലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പുന്നൂർക്കുളം പഞ്ചായത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനവും ആയുഷ് ഗ്രാമ യോഗാ ദിന വാരാചരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ഉദ്ഘാടനം ചെയ്തു. മുൻമന്ത്രി കെ കെ ബാലകൃഷ്ണന്റെ 95-ാം ജന്മദിന അനുസ്മരണം നെടുമ്പുഴയിൽ നടന്നു. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. 800-ഓളം കേഡറ്റുകൾ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്ര പരിസരത്ത് യോഗ പരിശീലനം നടത്തി. തൃശൂർ 7 കേരള ഗേൾസ്, 24 കേരള, 1 കേരള റിമൗണ്ട് വെറ്റിനറി ബറ്റാലിയനുകളിലെ കേഡറ്റുകളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അയൽവാസിക്ക് 20 വർഷം കഠിന തടവ്. തളിക്കുളം മുറ്റിച്ചൂർ ചെന്നങ്ങാട്ട് ഗണേശനെയാണ് ഇരിങ്ങാലക്കുട പോക്സോ കോടതി ശിക്ഷിച്ചത്. വിധി കേട്ട പ്രതി വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. അത്താണി ഖാൻ ഗ്യാസ് ഏജൻസി ഉടമയുടെ ചെറുതിരുത്തിയിലുള്ള വീട്ടിലേക്ക് ഗ്യാസ് വിതരണ തൊഴിലാളികൾ മാർച്ച് നടത്തി. തൊഴിലാളികൾക്ക് സർക്കാർ നിശ്ചയിച്ച അടിസ്ഥാന വേതനം പോലും നൽകുന്നില്ലെന്നാരോപിച്ചായിരുന്നു മാർച്ച്. തൃശൂർ കാൽഡിയൻ സെറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. വൈ എം സി എ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ജോജു മഞ്ഞില അധ്യക്ഷനായിരുന്നു. വിളിയങ്കോട് അരമംഗലം ആലിൻ ചൂട ക്ഷേത്രത്തിന് സമീപത്തെ പുതുക്കുളം നവീകരണത്തിനിടെ വിഗ്രഹങ്ങൾ കണ്ടെടുത്തു. കരിങ്കല്ലിൽ തീർത്ത 2 വിഗ്രഹങ്ങളാണ് കണ്ടെടുത്തത്. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഇ ഡി എ ഉപയോഗിച്ച് വേട്ടയാടുന്നതിൽ പ്രതിഷേധിച്ച് കടവല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അക്കിക്കാവ് ബി എസ് എൻ എൽ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരം യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിനെതിരെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിത ഉദ്ഘാടനം ചെയ്തു. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഇ ഡി എ ഉപയോഗിച്ച് വേട്ടയാടുന്നതിൽ പ്രതിഷേധിച്ച് വടക്കേക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈലത്തൂർ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഫസലുൽ അലി ധർണ ഉദ്ഘാടനം ചെയ്തു. വെങ്കടങ്ങ് കോടമുക്ക് എ എം എൽ പി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആഘോഷിച്ചു. തായ്ക്കൊണ്ട ദേശീയ താരം സ്വരൂപ് ഉണ്ണി യോഗയ്ക്ക് നേതൃത്വം നൽകി. തൊയക്കാവ് ആർ സി യു പി സ്കൂളിൽ വിദ്യാലയത്തിൽ അന്തർദേശീയ യോഗാ ദിനം ആചരിച്ചു. പ്രധാന അധ്യാപിക സിനി ജോസ് അധ്യക്ഷയായിരുന്നു. കേന്ദ്ര സർക്കാർ അഗ്നിപഥ് പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കർഷകർ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുരളി പെരുന്നലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ജെസ്സിയായി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇലക്ട്രിക് വീൽ ചെയർ നൽകി. വർഷങ്ങളായി പോളിയോ ബാധിച്ച് ചികിത്സയിലായിരുന്ന തിരൂർ സ്വദേശി പ്രിൻസിക്കാണ് ജെസ്സിയായി ദേശീയ അധ്യക്ഷൻ അൻഷു സറഫ് ഇലക്ട്രിക് വീൽ ചെയർ നൽകിയത്. കേരള സ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം നടത്തുന്ന ഫോക്കസ് പോയിന്റ് കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ജില്ലാതല ഉദ്ഘാടനം എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. വേലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേലൂർ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറി ബിജോയ് ബാബു ഉദ്ഘാടനം ചെയ്തു. അയ്യന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗാ ദിനം ആചരിച്ചു. യോഗാ പരിശീലക കല്യാണി മേനോൻ ക്ലാസ് എടുത്തു. സംസ്ഥാനത്തെ ആദ്യ റവന്യൂ കലോത്സവം ഈ മാസം 24 മുതൽ 26 വരെ തൃശൂരിൽ നടക്കും. 24 വൈകിട്ട് തൃശൂർ തെക്കേ ഗോപുരനിറയിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ റവന്യൂ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. പുറനാട്ടുകര കേന്ദ്ര വിദ്യാലയത്തിൽ യോഗ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ വിഭാഗം തൃശൂർ ഫീൽഡ് ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.